ഈ ഒരു കഥ കേൾക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മളുടെ ജീവിതത്തിലെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു സത്യാവസ്ഥ ഷെയർ ചെയ്യുന്ന ഒരു കുട്ടിക്കഥ. ഒരു ടൂറിസ്റ്റ് തായ്ലൻഡിലൂടെ യാത്ര പോവായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ ആനകളെ കണ്ടു. പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നിട്ട് അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ വലിയ വലിയ ആനകളെല്ലാം കെട്ടിയിരിക്കുന്നത് ഒരു ചെറിയ കയർ ഉപയോഗിച്ചിട്ടാണ്. ഒരു ചങ്ങലയോ അല്ലെങ്കിൽ ഒരു കൂടോ ഒന്നുമില്ല. ഈ ആനകൾ ആഞ്ഞൊരു വലി വലിച്ചാൽ കയർ ഈസി ആയിട്ട് പൊട്ടിക്കാനായിട്ട് പറ്റും. അങ്ങനെ അവർക്ക് ഫ്രീ ആകാനും പറ്റും. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരാന പോലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഇതിന് സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് ഇയാൾ അവിടെ ഉണ്ടായിരുന്ന പാപ്പാനോട് ചോദിച്ചു, ഈ ആനകൾ എന്താ കയർ പൊട്ടിക്കാൻ ശ്രമിക്കാത്തത് എന്ന്. അപ്പോൾ ആ പാപ്പാൻ പറഞ്ഞു, ഈ ആനകൾ ചെറുതായിരുന്ന സമയത്ത്, അതായത് കുട്ടി ആനകളായിരുന്ന സമയത്ത് ഇതേ സൈസിലുള്ള കയറ് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നത് അവർക്ക് പൊട്ടിക്കാനും കഴിയില്ലായിരുന്നു. അങ്ങനെ വളർന്നു വരുന്തോറും അവർ വിശ്വസിച്ചു ഈ കയറ് അവർക്കൊരിക്കലും പൊട്ടിക്കാനായിട്ട് കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ഒരിക്കലും ഈ കയറ് പൊട്ടിക്കാനായിട്ട് അവർ ശ്രമിച്ചതുമില്ല. ഇത് കേട്ടതും ഈ ടൂറിസ്റ്റ് ആകെ അന്തം വിട്ടുപോയി. ഈ ആനകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഇത് പൊട്ടിക്കാനായിട്ട് പറ്റും. പക്ഷേ അതിനവർക്ക് കഴിയില്ല എന്ന് വിശ്വസിച്ചത് കൊണ്ട് അവരെന്നും ആ പഴയ സ്ഥിതിയിൽ തന്നെ കഴിയുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മൾ പലരുടെയും ജീവിതം. നമ്മളുടെ ഒരു ലക്ഷ്യം നേടാനായിട്ട് എന്നോ പണ്ടൊരിക്കൽ ഒരു പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ആ അറ്റംപ്റ്റ് ഫെയിലായി പോയിട്ടും ഉണ്ടായിരിക്കും. അതോടുകൂടി നമ്മൾ വിശ്വസിക്കുകയാണ് ഇനി ഒരിക്കലും എനിക്ക് ഈ ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ കഴിയില്ല എന്ന്. അങ്ങനെ നമ്മളുടെ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു, വിച്ച് ഈസ് എ ബിഗ് ബിഗ് മിസ്റ്റേക്ക്. നമ്മളുടെ ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. തോൽവികൾ ഉണ്ടാകും, തോറ്റോട്ടെ. ഓരോ തവണ നമ്മൾ തോൽക്കുമ്പോഴും പുതിയ പുതിയ അറിവാണ്, പുതിയ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ആ അറിവും എക്സ്പീരിയൻസും വെച്ച് വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ, ഐ റിപ്പീറ്റ്, വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും.